welcome back to my class. This is class 2. So ഞാൻ നിങ്ങൾക്ക് നമ്മൾ one day before നമ്മൾ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തത് how to create a block. ബ്ലോക്ക് എവിടെയാണ്? ഫയൽ, ഹോം, അവിടെ ബ്ലോക്ക്. എങ്ങനെയാണ് ഒരു ബോക്സിൽ ഉള്ള ടൈപ്പ് അല്ലെ റെക്ടാങ്കിൾ അല്ലെ സ്ക്വയറിലുള്ള ബ്ലോക്ക് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതും പിന്നെ വർക്ക് പ്ലെയിൻ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതും ഉള്ളതാണ് ഞാൻ കാണിച്ചത്. അപ്പം ഇനി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഈ പ്രോജക്റ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നു. നെക്സ്റ്റ് എങ്ങനെയാണ് ഒരു ജോബ് അല്ലെങ്കിൽ നമുക്കൊരു ജോബ് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പം ഒരു ജോബ് നമുക്ക് തരികയാണ്, അത് എങ്ങനെ ഇതിനുള്ളിലേക്ക് കൊണ്ടുവരണം, എങ്ങനെയാണ് ഇമ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് വളരെ ക്ലിയർ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ടൈം പറഞ്ഞ ഇതാണ് നമ്മളെ ക്ലാസ് നമ്പർ 1. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു ഫയൽ, ജോബിൻ്റെ ഫയൽ ഐദർ പാരസോളിഡിലായിരിക്കും തരിക, അല്ലെങ്കിൽ നമുക്ക് ഇതിലായിരിക്കും DGKയിലായിരിക്കും തരിക, അല്ലെങ്കിൽ IGS ഫയലിലായിരിക്കും തരിക. ഇതെന്തൊക്കെയാണ് ഫയൽ എന്നുള്ളത് നിങ്ങൾക്ക് അടുത്ത ക്ലാസ്സിൽ ഞാൻ ബ്രീഫ് ചെയ്ത് പറയുന്നതാണ്. അപ്പം അതിൻ്റെ അകത്ത് നമുക്ക് ഇന്ന് ഞാൻ നമ്മളെ ക്ലാസ്സിൻ്റെ മോഡൽ വന്നിട്ടൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യണം. അപ്പം നമ്മൾ ക്ലാസ് 2 എന്ന് പറഞ്ഞിട്ട് ഞാൻ മോഡൽ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് DGK ഫയലാണ്. DGK ഫയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സർഫേസ് ടൈപ്പ് ഓഫ് ഫയലാണ്. സർഫേസ് ആയിട്ടാണ് ഇത് ഇമ്പോർട്ട് ആയിട്ട് വരിക. നമുക്ക് സോളിഡ് ആയിട്ട് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ സർഫേസ് ആയിട്ടാണ്. നമുക്ക് മെഷീനിങ്ങിന് ഏറ്റവും ബെസ്റ്റ് DGK ഫയൽസ്. ഇത് ക്ലാസ് 2 എന്നുള്ളത് ഒരു ഫയലാണ്. നിങ്ങളിപ്പോൾ കമ്പനിയിൽ ഓട്ടോമൊബൈൽ പാർട്സ് ആവാം, പ്ലാസ്റ്റിക് കോമ്പൗണ്ട്സ് ആവാം, എയറോസ്പേസ് ആവാം. അപ്പോൾ അതിനനുസരിച്ചിട്ട് പല രീതിയിലാണ് കാര്യങ്ങൾ വരിക. അപ്പം നെക്സ്റ്റ് ഞാൻ ഇതെങ്ങനെ ഇമ്പോർട്ട് ചെയ്യുന്നത് കാണിച്ചാൽ നമ്മൾ സോഫ്റ്റ്വെയറിലേക്ക് പോകുന്നു. ഇതിൽ ഫയൽ, ഇമ്പോർട്ട്, അതിൽ ഇമ്പോർട്ട് മോഡൽ. ഇവിടെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാം ഇമ്പോർട്ട് മോഡലിൻ്റെ അകത്ത് ഡെസ്ക്ടോപ്പ്. ഇപ്പം ഞാൻ അവിടെയാണ് സേവ് ചെയ്തത്. അപ്പം നമ്മൾ സെർച്ച് ചെയ്യുക അവിടെ നമ്മളെ ഫയൽ നമ്മൾ എന്തായിരുന്നു കൊടുത്തത്, ക്ലാസ് അല്ലേ, ക്ലാസ് മോഡൽസ്. അപ്പോൾ നമുക്ക് അതിൻ്റെ മേലെ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്താൽ നമ്മളെ മോഡൽ ഇതിലേക്ക് ഇമ്പോർട്ട് ആയിട്ട് വന്നു. ഇത് നമുക്ക് ഈ പ്രൊഫൈൽ ഫയൽ ക്ലോസ് അടിച്ചാൽ ഡു വാണ്ട് ടു സേവ് യുവർ ചേഞ്ചസ് നോ എന്ന് അടിച്ചാൽ അത് ക്ലോസ് ആയി. പിന്നെ ഇത് വേറൊരു മെത്തേഡ് എന്ന് വെച്ചാൽ ഇത് ഈ ഒരു പ്രൊജക്റ്റ് നമുക്ക് ഡ്രാഗ് ചെയ്തിടാം. ഫസ്റ്റ് ബേസിക് ആയിട്ട് നമ്മൾ പഠിക്കുമ്പോൾ ഓൾവേസ് ഗോ ടു ഫയൽ, ഇമ്പോർട്ട്, ദെൻ ഇമ്പോർട്ട് മോഡൽ. മോഡൽ നിങ്ങൾ കണ്ടല്ലോ സൈഡിൽ, അങ്ങനെയാണ്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം സേവ്. ഞാൻ അന്ന് ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞാൽ ഫയൽ, സേവ്, അല്ലെങ്കിൽ ഇവിടെ ഒരു ഐക്കൺ ഉണ്ട്, സേവ് കൊടുക്കാം. നമ്മൾ എന്ത് കൊടുക്കാം, ക്ലാസ് 2. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്ന തോന്നുന്നു. അപ്പം ഇത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾ ക്ലിയർ ആയിട്ട് കാണിച്ചു തരുന്നതാണ്. ഇനി നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് നമുക്ക് വർക്ക് പ്ലെയിൻ. ഒന്നും കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട വർക്ക് പ്ലെയിൻ ക്രിയേറ്റ് ചെയ്യുന്നത് ലാസ്റ്റ് ടൈം കാണിച്ചതാണ്. വർക്ക് പ്ലെയിൻ എന്ന് പറഞ്ഞാൽ നമ്മളെ മോഡൽ എവിടെയാണോ ക്രിയേറ്റ് ചെയ്തത് അവിടെയായിരിക്കും നമ്മളപ്പോൾ അത് ആക്ടിവേറ്റ് ചെയ്യണം. മോഡൽ എവിടെയാണോ അവിടെയാണ് നമ്മളെ വർക്ക് പ്ലെയിൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് നമ്മളൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പം ആ ഒരു ഓപ്പറേറ്റർ, CNC ഓപ്പറേറ്ററിന് ഇതിൻ്റെ സീറോ സെൻറ്റർ എടുക്കാൻ ഇതിൻ്റെ സെൻറ്റർ എടുക്കുന്നതായിരിക്കും. ഒരു റോ മെറ്റീരിയൽ ആകുമ്പോൾ ഫ്രഷ് ആയിട്ടൊരു ജോബ് ചെയ്യുമ്പോൾ റോ മെറ്റീരിയലിൻ്റെ സെൻറ്റർ എടുക്കുന്നതായിരിക്കും അവർക്ക് എളുപ്പം. അല്ലെങ്കിൽ ടോപ്പ് 0 അല്ലെങ്കിൽ ബോട്ടം 0. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ടോപ്പ് 0 വർക്ക് പ്ലെയിനാണ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അതിന് നമ്മളിത് ഫുൾ ഡ്രാഗ് ചെയ്തിട്ട് ലെഫ്റ്റ് ക്ലിക്ക് ചെയ്ത് വിടാണ്ട് ഡ്രാഗ് ചെയ്ത് ഫുൾ സെലക്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ കളറ് വൈറ്റ് കളറാണ്. അതിനുശേഷം വർക്ക് പ്ലെയിൻ, ക്രിയേറ്റ് വർക്ക് പ്ലെയിൻ, ടോപ്പ് ഓഫ് സെലക്ഷൻ. അപ്പോൾ നമ്മളെ ഫസ്റ്റ് നമുക്കതാണ് വേണ്ടത്. അപ്പോൾ നമുക്കതിനെ റീനെയിം ചെയ്യാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അതിനകത്ത് റീനെയിം എന്ന് പറയുമ്പോൾ ടോപ്പ് ഓഫ് സെലക്ഷൻ. ഇതാണ് നമ്മൾ, എന്നിട്ട് അത് ആക്റ്റീവ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇവിടെ കാണാം, ഇവിടെ ക്രിയേറ്റ് ആയിട്ട് കഴിഞ്ഞിരിക്കുന്നു.
അപ്പം ഞാൻ റിപ്പീറ്റ് ചെയ്യാമെന്ന് നിങ്ങൾ വിചാരിക്കരുത്, കാരണം ഫസ്റ്റ് ക്ലാസ് ഒരു ബേസിക്സ് മാത്രമായിരുന്നു. ഇത് ഒന്നും കൂടി ബ്രീഫായിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. അപ്പം നമ്മൾ എന്നിട്ട് ബ്ലോക്ക് ക്രിയേറ്റ് ചെയ്തു. ഇടയ്ക്കിടയ്ക്ക് സേവ് ചെയ്യുന്നത് നല്ലതായിരിക്കും പ്രോജക്റ്റ്. ഈവൻ പവർ ഫെയിലിയർ ഓർ സംതിങ് നിങ്ങൾ പ്രോജക്റ്റ് ലോസ് ആയി പോയത്. പിന്നെ നമ്മൾ ബ്ലോക്കിൽ പോയിട്ട് ബോക്സ് ഫസ്റ്റ് പറഞ്ഞില്ല, ബാക്കിയുള്ള അടുത്ത ജോബിൻ്റെ ഓരോ ടൈപ്സ് ഞാൻ നിങ്ങൾക്ക് പല പ്രൊഫൈലുള്ള ജോബ്സ് എങ്ങനെ ചെയ്യുന്നത് എല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരും. ഇതിപ്പോൾ ഒരു ബേസിക്കിന് വേണ്ടിയിട്ട്. അപ്പം അതിൽ ബോക്സിൽ പോയി നമ്മൾ കാൽക്കുലേറ്റ്, നിങ്ങൾക്കാണ് അവിടെ ഒരു ബ്ലൂ കളർ വന്നിരിക്കുന്നു. ഇനി അതിനെ നമ്മളൊരു ഇപ്പം സെറ്റ് ഹൈറ്റ് അവർക്കൊരു 80 മതി. നമുക്കറിയാമല്ലോ നമ്മളെ റോ മെറ്റീരിയൽ നമ്മൾ ജോബ് എത്രയാണ് വേണ്ടതെന്നുള്ളത്. എന്നിട്ട് അതിനൊരു 2 mm എക്സ്പാൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ജോബ് 2 mm എക്സ്പാൻഡ് ചെയ്യും. ചിലപ്പം ഇത്രയൊക്കെ റോ മെറ്റീരിയൽ നമ്മൾ അനാവശ്യമായിട്ട് കൂടുതൽ ഉണ്ടാക്കിയിട്ട് വെറുതെ ടൈം വേസ്റ്റ് ചെയ്യണ്ടല്ലോ മെഷീനിങ് ചെയ്യുമ്പോൾ. അപ്പോൾ എക്സാക്ട്ലി എത്രയാണോ എന്നുള്ള ജോബിൻ്റെ സൈസ് ഒരു നമുക്ക് മെഷീൻ ചെയ്യുന്നതിന് പ്രോഗ്രാം ചെയ്യുന്നതിന് മുന്നേ പറഞ്ഞു തരും. അതിനനുസരിച്ച് ആ ഒരു സൈസിലുള്ള ജോബ് വെക്കാം. അപ്പോൾ ആക്സെപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് ആക്സെപ്റ്റ് കൊടുക്കാൻ മറക്കരുത്. ബ്ലോക്ക് പോയി ക്രിയേറ്റ് ചെയ്തതിനു ശേഷം ആക്സെപ്റ്റ് കൊടുക്കുക. ഈ ഒപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബ്ലോക്കിൻ്റെ ഇത് കാണാൻ വിസിബിലിറ്റിക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. ഓക്കെ, ഇനി നമ്മൾ പോകുന്നത് ഇവിടെ ഷെയ്ഡിങ്ങിൻ്റെ സെക്ഷനിലേക്കാണ്. ഷെയ്ഡിങ്ങിൻ്റെ സെക്ഷനിലേക്ക് എന്ന് പറയുമ്പോൾ ടൂൾ ബാർ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഞാൻ ഇവിടെ ഇത് ഫസ്റ്റ് ഈ ബാക്കിയുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. നമുക്ക് ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഷെയ്ഡിങ് ഓഫ്. അപ്പോൾ നമ്മളെ ജോബ് അവിടെ തന്നെ ഉണ്ട്, പക്ഷെ നമുക്കത് ജസ്റ്റ് നമ്മൾ എന്തെങ്കിലും ബ്ലോക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അത് തൽക്കാലം ഓഫ് ചെയ്തിടാം. പിന്നെ ഒന്നും കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൺ ആവുന്നതാണ്. ഇതിന് നിങ്ങൾക്ക് ഇനി വയർ ഫ്രെയിം ആയിട്ട് കാണണം. ഇതിനുള്ളിൽ എന്തെങ്കിലും ഡ്രില്ലോ ബോറോ ഉണ്ട്, അങ്ങനത്തെ മോഡലൊക്കെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ വയർ ഫ്രെയിം ആണ്, കണ്ടോ. നിങ്ങൾക്ക് ഇതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ പ്ലെയിൻ ആണോ ജോബ് എന്നുള്ളത് ക്ലിയർ ആയിട്ടാണ്. എന്നിട്ട് അത് ഓഫ് ചെയ്ത് ബ്ലോക്ക് ആണ്. ഇത് മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലോക്ക്. നിങ്ങൾക്ക് ഇവിടെ ക്ലിയർ ആയിട്ട് കാണാം, ഡിസ്പ്ലേ ദ ബ്ലോക്ക്. ബ്ലോക്ക് എപ്പോഴും ഡിസ്പ്ലേ ചെയ്ത് വെക്കണമെന്നില്ല. നമ്മൾ അവിടെ ബ്ലോക്ക് ക്രിയേറ്റ് ചെയ്താൽ നമ്മളെ ഒരു വിസിബിലിറ്റിക്ക് വേണ്ടിയിട്ട് എത്രയാണ് ബ്ലോക്ക് എന്ന് കാണാൻ വേണ്ടി അത് ഓഫ് ചെയ്യാം, ഓൺ ചെയ്യാം. ഇനി ഇതിൽ മെയിനായിട്ടുള്ളൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇവിടെ 1 2 3 4 5 6 6 വ്യൂ ഉണ്ട്. അതിനകത്ത് ഫസ്റ്റ് വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വർക്ക് പ്ലെയിൻ എങ്ങനെയാണോ ആ വർക്ക് പ്ലെയിൻ അനുസരിച്ചിട്ടുള്ള വ്യൂ ആയിരിക്കും അത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വ്യൂ എന്ന് പറയുമ്പം ഇത് ടോപ്പ് വ്യൂ. ഇവിടെ തന്നെ നമ്മൾ ഐക്കണിൻ്റെ മേലെ ജസ്റ്റ് ഒന്ന് കർസർ കൊണ്ട് വെച്ചാൽ അവിടെ കാണിക്കും ടോപ്പ് ബോട്ടം. അപ്പോൾ നമ്മൾ ടോപ്പ് വ്യൂ, പിന്നെ നെക്സ്റ്റ് ബോട്ടം വ്യൂ. അത് നമ്മളെ വർക്ക് പ്ലെയിൻ എവിടെയാണോ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ വ്യൂസ് വരുന്നത്. ബോട്ടം വ്യൂ, പിന്നെ സൈഡ് വ്യൂ, ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡ് വ്യൂ, ഫ്രണ്ട് വ്യൂ, പിന്നെ ബാക്ക് വ്യൂ. അങ്ങനെ 3 വ്യൂ ഉണ്ട്. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് അതിനകത്ത് സെലക്ട് ചെയ്യാൻ പറ്റും. ഇനി ഐസോമെട്രിക്, ഏത് ടൈപ്പ് ഐസോമെട്രിക് എല്ലാം നമുക്ക് അതിനകത്ത് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് നിങ്ങൾ ആദ്യം പ്രാക്ടീസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യം നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെപ്പറ്റി ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. അതേമാതിരി നിങ്ങൾക്ക് ഇതിനെക്കാട്ട് കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ടാണ് വേണ്ടതെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ ഞാൻ ഒരു റിയൽ പ്രൊജക്റ്റ് അല്ലെങ്കിൽ ശരിക്കും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റ് എടുത്തിട്ട് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് 1 by 1 ആയിട്ട് ഇൻട്രൊഡ്യൂസ്. ഈ നെക്സ്റ്റ് അടുത്ത 3ാമത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് നെക്സ്റ്റ് ഷെയ്ഡിങ് എന്തൊക്കെയാണ്. അപ്പം അതിനനുസരിച്ചിട്ടുള്ള മോഡലാണ് കൊണ്ടുവരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഷെയ്ഡിങ് 3rd ക്ലാസ് എന്ന് പറഞ്ഞാൽ ഫുൾ ബ്ലോക്ക്, വയർ ഫ്രെയിം, ഷെയ്ഡിങ്, വ്യൂസ്, അതിൻ്റെ ബ്രീഫ് ഇൻട്രഡക്ഷനാണ്. ഈ 3ൻ്റെ ബ്രീഫ് ഇൻട്രഡക്ഷനും എല്ലാം ഞാൻ അടുത്ത ക്ലാസ്സിൽ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ് മൈ 2nd ക്ലാസ്. 3rd ക്ലാസ് ഞാൻ വിത്തിൻ 1 ഡേ വിട്ട് നെക്സ്റ്റ് ഡേ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്തതാണ്. നിങ്ങൾ എന്ത് അഭിപ്രായവും റിവ്യൂസ് എല്ലാം കമൻറ്റ് ബോക്സിൽ ഇടുക. എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇനിയും ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ ഇടുക. ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്.